നമസ്കാരം, എൻ്റെ പേര് മാർട്ടിൻ തോമസ്. 12 വർഷമായി എറണാകുളം കച്ചേരിപ്പടിയിൽ ഞാൻ ഈ സ്ഥാപനം നടത്തി വരുന്നു. ഡയറി ഫാം ആവശ്യത്തിലേക്കുള്ള എല്ലാവിധ ഉപകരണങ്ങളും കേരളത്തിലുടനീളം ഞങ്ങൾ സപ്ലൈ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ആഫ്റ്റർ സെയിൽ സർവീസ് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നടത്തുകയും ചെയ്യുന്നു. നമുക്കിവിടെ എത്ര പശുക്കളുണ്ട്? എനിക്ക് 3 കറവ പശുണ്ട്. 3 കറവ പശു. ഇപ്പോൾ എടുത്തിരിക്കുന്ന നമ്മുടെ ബേസ് മോഡൽ അല്ലേ? അതെ. ഇതിപ്പോ എത്ര? 5 പശുക്കൾ. നാനോ മെഷീൻ എടുത്തത്. നാനോ മെഷീനാണ്. കറവക്കാരെ നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് വെച്ച് ഞാൻ ഈ മെഷീനത്തിലേക്ക് മാറിയാ, പുതിയ ടെക്നോളജിയിലേക്ക് മാറിയതാ. ഓക്കെ, നമ്മൾ അപ്ഗ്രേഡ് ചെയ്താണ്. അതെ. അപ്പം കറവക്കാരിൽ നിന്ന് കുറച്ച് തിക്ത അനുഭവം ഉണ്ടായി. അതെ അതെ, തീർച്ചയായും. ചേട്ടന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ടുള്ള ഒരു മറുപടി 100% വിജയകരമാണ്. 100% ചേട്ടൻ സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ അതെ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡയറി ഫാമിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ചധികം മിഷൻസ് അതുപോലെ തന്നെ ആക്സസറീസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കച്ചേരിപ്പടിയിലുള്ള നമ്മുടെ കൈലാത്ത് മിഷൻസിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 12 വർഷത്തിന് മുകളിൽ പ്രവർത്തന പരിചയമുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറുകിട സാധാരണ കർഷകർക്ക് മുതൽ അതുപോലെ വലിയ സെറ്റപ്പിലുള്ള കർഷകർക്ക് വരെയുള്ള ആക്സസറീസ് അതുപോലെ തന്നെ മിഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിലെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവെക്കാനായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാമായ ടിൻസ് ബ്രദറുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് കണ്ട് മനസ്സിലാക്കാൻ നമുക്ക് നേരെ പോകാം. ഇവിടെ നിലവിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണുള്ളത്? നമുക്ക് ഡയറി ഫാമിലേക്കുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ എക്യുപ്മെൻറ്റുകളും ചെയ്യുന്നുണ്ട്. എക്യുപ്മെൻറ്റ്സ് പിന്നെ ആക്സസറീസ് എല്ലാം ചെയ്യുന്നു. എല്ലാം സർവീസ്, ആക്സസറീസ് എല്ലാം ഉണ്ട്. നമുക്ക് സ്പെയർ പാർട്സ് എല്ലാം ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ഓൾ കേരള പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ അതോ ഓൾ കേരള നമുക്ക് എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും? എല്ലായിടത്തും ആവശ്യക്കാർക്ക് അനുസരിച്ചിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ നിലവിൽ ഇവിടെ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് പറയും? മിൽക്കിംഗ് മിഷൻ, അതായത് പശുവിനെ കറക്കാനുള്ള മെഷീനുകളെല്ലാം ഉണ്ട്. എല്ലാ തരത്തിലുള്ള, അതായത് ഇപ്പോൾ ഒരു ചെറുകിട ഫാമുകൾ മുതൽ വൻകിട ഫാമുകൾ, അതൊരു 500 പശുക്കൾ വരെയുള്ള ഫാമിലേക്കുള്ള മെഷീനുകൾ വരെ നമ്മളോട് സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഫീഡിങ് എക്യുപ്മെൻറ്റുകൾ, അതായത് ഷാഫ് കട്ടർ, അങ്ങനെയുള്ള ഫീഡിങ്, സൈലേജ്, അങ്ങനെയുള്ള ഫീഡിങ് എക്യുപ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചാണകം ഡിവാട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനുണ്ട്, കൗഡങ് ലോഗ് മെഷീനുണ്ട്, കൗ ലിഫ്റ്റ് ഉണ്ട്. അങ്ങനെയുള്ള എക്യുപ്മെൻറ്റുകളാണ് നമ്മളിവിടെ. എല്ലാ എക്യുപ്മെൻറ്റുകളും നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഫാമിലേക്ക് വേണ്ട എല്ലാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുത്തെ പ്രൊഡക്റ്റുകളെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ പാല് കറക്കാനുള്ള ഒരു മെഷീനാണ്. ഇത് അതിൻ്റെ ഒരു ബേസ് മോഡലാണല്ലേ? ബേസ് മോഡൽ. ഇതിപ്പം ഇതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്പെക്ക് കാര്യങ്ങൾ? എത്ര പശുവിന് വരെ നമുക്ക്? ഇത് നമുക്ക് നാനോ മെഷീനാണ് വരുന്നത്, അതായത് മിൽക്കി മെഷീനിലെ സ്റ്റാർട്ടിംഗ് മോഡലാണ് വരുന്നത്. ഓക്കെ, ഇത് 1.5 HP മോട്ടറാണ് ഇതിന്. ഇത് നമുക്കൊരു 8 പശുവിനെ വരെയൊക്കെ ഇപ്പോൾ ഇതിൽ കറക്കാനായിട്ട് പറ്റും. 8 പശുവിന് വരെ നമുക്ക് കറക്കാം. അതെ, 150 LPM വാക്വം പമ്പാണ് വരുന്നത്. 20 ലിറ്ററിൻ്റെ ബക്കറ്റും വരുന്നുണ്ട്. മെഷീന് 1 വർഷമാണ് വാറണ്ടി വരുന്നത്. 1 വർഷം വാറണ്ടി? അതെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ വാറണ്ടി വരുന്നത് മോട്ടറാണ്, മോട്ടറും വാക്വം പമ്പിനുമാണ് വാറണ്ടി വരുന്നത്. അപ്പോൾ ആ 2 സ്പെയറാണ് നമ്മൾ പ്രധാനമായിട്ട് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതെ അതെ. ഓക്കെ, പിന്നെ അത് 1 വർഷമാണ് വാറണ്ടി വരുന്നത്. ഓക്കെ. അപ്പോൾ ഇതിന്റെ ഒരു വാറണ്ടി അടിച്ചാൽ നമ്മൾ സർവീസ് എല്ലാം ഉണ്ട്. നമുക്ക് സ്പെയർ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാ സ്പെയറും ഉണ്ട്. നമുക്ക് ഓൺ സൈറ്റ് പോയി ചെയ്യാതെ നമ്മൾ ഇവിടെ കൊണ്ടുവരണം? എങ്ങനെയാണ്? ചെറിയ മെഷീനൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുകയാണ്. ഇപ്പോൾ എല്ലാ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു കൊടുക്കും. സ്പെയർ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അവിടെ ചെല്ലേണ്ടതാണെന്നുണ്ടെങ്കിൽ സർവീസ് ചെയ്ത് കൊടുക്കും. പെയ്ഡ് സർവീസ് ആണ്. പ്രൈസ് 28,250 രൂപയാണ് പ്രൈസ്. ഇൻക്ലൂഡ് GST ഉൾപ്പെടെ. അതെ അതെ. പിന്നെ പാർസൽ അയക്കുകയാണെങ്കിൽ പാർസൽ ചാർജ് എക്സ്ട്രാ വരും. ഇത് ട്രോളി ടൈപ്പ് മെഷീനാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു 12 പശുവിനെ വരെയൊക്കെ കറക്കാനായിട്ട് പറ്റുന്നുണ്ട്. 12 പശുക്കൾ? അതെ. ഇതിന്റെ മോട്ടറിന്റെ കപ്പാസിറ്റി വരുന്നത് 3/4 HP മോട്ടറാണ് വരുന്നത്. 3/4 HP. ഇതും 1 ഇയർ വാറണ്ടി തന്നെയാണ് മെഷീന് വരുന്നത്. 1 ഇയർ വാറണ്ടി. നമുക്ക് ഇതിന് സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ടോ? സബ്സിഡി എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ കമ്പനിയുടെ എല്ലാം സബ്സിഡി കിട്ടുന്നത് തന്നെയാണ്. നമുക്ക് അടുത്തുള്ള ക്ഷീരവികസന ഓഫീസിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽ അവിടെ പറഞ്ഞുതരാം. ഇതിനകത്തിപ്പം 1 മണിക്കൂറിനകത്ത് നമുക്ക് എത്ര പശുക്കളാണ് നമുക്ക് കറക്കാനായിട്ട്? ഇത് നമുക്ക് ഇതിൻ്റെ കണക്ക് വരുന്നത് നമുക്കൊരു 5 മിനിറ്റ്, 10 ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിനെ കറക്കാനായിട്ട് 5 മിനിറ്റ് മതി. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കറന്നെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചത് ഇതിനകത്തോ?
അതിൽ സെയിം തന്നെയാണ്, കപ്പാസിറ്റി വരുന്ന എല്ലാം സെയിം തന്നെയാണ് വരുന്നത്, പ്രഷർ എല്ലാം സെയിം തന്നെയാണ്. മോട്ടറിൻ്റെ കപ്പാസിറ്റിയിൽ മാത്രം വ്യത്യാസം. അതായത് നമുക്കിപ്പം ഒരു 5 പശു ഒരു 8 പശു വരെയൊക്കെ അതിൽ കറക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ മോട്ടർ 1.5 HP ആണ്. അപ്പോൾ അതിൽ ഒരു 1.25 മണിക്കൂറൊക്കെ മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ലോഡ് എടുത്ത് വർക്ക് ചെയ്യുന്ന ടൈമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മോട്ടർ ഹീറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പശുക്കൾ കൂടുതലുള്ളവർക്ക് കൂടുതൽ മോട്ടറിൻ്റെ കപ്പാസിറ്റി പിന്നെ പൾസേറ്റർ ഉണ്ട്. അതിൻ്റെ കുട്ടി കുടിക്കുന്ന അതേ ഫീലിൽ തന്നെയാണ് പൾസേറ്റർ വർക്ക് ചെയ്യുന്നത്. പൾസേറ്റർ എന്ന് പറയുന്നത് ഇതാണ്. അത് അതിന്റെ കുട്ടി കുടിക്കുന്ന അതേ ഫീലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കറണ്ട് വഴിയല്ലേ നമ്മൾ ഈ ഒരു മോട്ടർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്? അപ്പം കറണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും നമ്മുടെ? കറണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഇൻവേർട്ടറിൽ ഉപയോഗിക്കാൻ പറ്റും ഈ മെഷീനുകൾ. ഇപ്പോൾ ആദ്യം കാണിച്ച നാനോ മെഷീനിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു മോഡലിനകത്ത് നമുക്ക് ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യാൻ. ഇതിപ്പോൾ ഓയിൽ ടൈപ്പ് അല്ലേ? അതെ, ഓയിൽ ടൈപ്പാണ് വാക്വം പമ്പ് വരുന്നത്. പ്രൈസ് 33,900 ആണ് ഇതിന്റെ പ്രൈസ്. ഇൻക്ലൂഡഡ് ജി എസ് ടി ഉൾപ്പെടെ 33,900 വരുന്നുണ്ട്. അടുത്ത മെഷീൻ നമ്മൾ ഫിക്സഡ് ടൈപ്പ് മെഷീനാണ് വരുന്നത്. ഇത് നമുക്ക് പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ് വരുന്നത്. 1.5 HP മോട്ടോർ വരുന്നുണ്ട്, 300 LPM വാക്വം പമ്പ് ഉണ്ട്, പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. അതായത് കറണ്ട് ഇല്ലെങ്കിലും നമുക്കിത് വർക്ക് ചെയ്യും. അതെ, കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇത് ഇപ്പം എത്ര പശുക്കളെ വരെ നമുക്ക് ഇതിനകത്ത് കറക്കാനായിട്ട്? ഇത് നമുക്കൊരു 30 പശുവിനെ വരെയൊക്കെ ഇതിൽ നമുക്ക് കറക്കാനായിട്ട്. അത്യാവശ്യം വലിയൊരു യൂണിറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് അല്ലേ? അതെ. പിന്നെ നമുക്കിതിൽ 2 ബക്കറ്റ് വരെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഒരു നേരം 2 പശുവിനെ നമുക്ക് കറക്കാനായിട്ട് പറ്റും. അതെ. പിന്നെ ഇതിൻ്റെ തന്നെ 500 LPM വാക്വം പമ്പ് വരുന്ന മെഷീനും ഉണ്ട്. അതിൽ നമുക്കൊരു 4 ബക്കറ്റ് വരെ ഒരു സമയം വെച്ച് കറക്കാൻ പറ്റുന്ന വരെ കറക്കാൻ കഴിയുന്ന മെഷീൻ നമുക്ക് ഇവിടെ അവൈലബിൾ മെഷീനും വരുന്നുണ്ട്. അല്ല, അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? വാക്വം പമ്പിൻ്റെ സൈസിൽ വ്യത്യാസം, അതായത് അതിൻ്റെ പ്രഷറിൽ വ്യത്യാസം വരും, വാക്വം പമ്പിൻ്റെ പവറിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബക്കറ്റ് വെച്ചിട്ടുള്ളതിൻ്റെ ഒരു പ്രൈസ് എങ്ങനെയാണ്? 52,970 ആണ് ഒരു ബക്കറ്റ് വെച്ചിട്ട് വരുന്ന മെഷീന്റെ പ്രൈസ് വരുന്നത്. ബക്കറ്റ് സെറ്റിന്റെ പ്രൈസിൽ വ്യത്യാസം 16,950 ആണ്. 16,950 രൂപയാണ് ബക്കറ്റിന്റെ പ്രൈസ് വരുന്നത്. അത് ആഡ് ചെയ്താൽ മതി. നമ്മൾ ഇതിന് മുമ്പ് കാണിച്ച ബേസ് 2 മോഡൽ ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് ബക്കറ്റ് സെറ്റ് ആഡ് ചെയ്യാനായിട്ട് അതിൽ നമുക്ക് ഒരു ബക്കറ്റാണ് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു മെഷീനകത്ത് മാത്രം അഡീഷണൽ ആയിട്ട് നമുക്ക് 4 വരെ ആഡ് ചെയ്യാൻ. അത് വാക്വം പമ്പിന്റെ കപ്പാസിറ്റിയിലാണ് അത് വ്യത്യാസം വരുന്നത്. വാക്വം പമ്പ് വലുതായതുകൊണ്ടാണ് ഇതിൽ 2 പറ്റുന്നത്. പിന്നെ അതിൻ്റെ ഇത് 300 LPM ആണെങ്കിൽ ഇതിൻ്റെ വലുത് വരുന്നത് 500 LPM ആണ്. അന്നേരം നമുക്കൊരു 4 ബക്കറ്റ് ഒരു സമയം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ സെയിം മെഷീനിൽ തന്നെ നമുക്ക് പെട്രോൾ എഞ്ചിൻ ഇല്ലാതെ വരുന്നുണ്ട്. ഇപ്പം ജനറേറ്റർ ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ജനറേറ്റർ ഇല്ലാതെ വരുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് 42,378 രൂപയാണ് പ്രൈസ്. ഇപ്പോൾ ഈ ഒരു മെഷീൻ നമുക്ക് ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, ജനറേറ്ററിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു മാതൃകയിലാണ് നമ്മൾ വാൽവ് തൊഴുത്തിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് അഡീഷണൽ നമുക്ക് 4 ബക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പ് ആണ്. അതെ, 4 ബക്കറ്റ് വേണ്ടത്. ഇതൊരു പശുവിൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് നമുക്കിപ്പം ഒരു 3 അടി ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ 3 പശുവിന് വരെ ടൈമിൽ നമുക്ക് കറന്നെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഞാനൊരു ഡൗട്ട് ചോദിച്ചു, നമുക്ക് ആ ഒരു മിഷനിൽ നമുക്ക് എത്ര മീറ്റർ വരെ നമുക്ക് ആ ഒരു ട്യൂബിന് ലെങ്ത് കൊടുക്കാം? 30 മീറ്റർ വരെ നമുക്ക് PVC പൈപ്പിൽ നമുക്ക് 30 മീറ്റർ വരെ ലെങ്ത് കൊടുക്കാം. ഫോഴ്സ് കറക്റ്റായിട്ട് കിട്ടും. അതെ, ഫോഴ്സ് കറക്റ്റ് ആവും. ഇത് ഷാഫ് കട്ടറാണ് വരുന്നത്. പുല്ല് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീൻ. പശുക്കൾക്ക് പുല്ലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്. പിന്നെ പൈനാപ്പിൾ ലീഫ് ഒക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെഷീനാണിത്. ഇത് നമുക്ക് 3 ബ്ലേഡാണ് ഇതിന് വരുന്നത്. പിന്നെ 3 റോളറും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കൈ ഉള്ളിലേക്ക് തള്ളി അങ്ങനെ വെച്ച് കൊടുക്കേണ്ട വരത്തില്ല. പുറത്ത് ഈ ഒരു ട്രെയിൽ വെച്ചാൽ തന്നെ ഉള്ളിലേക്ക് പൊക്കോളും. പുറത്ത് റോളർ ഉള്ളത് കാരണം നമുക്ക് അപകടം കുറവാണ്. സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു സേഫ്റ്റി ഗാർഡ് വരുന്നുണ്ട്. ഇതിന്റെ മോട്ടർ എത്രയാണ്? മോട്ടർ വരുന്നത് 1.5 HP മോട്ടറാണ്. 1.5 HP മോട്ടറാണ്. അതെ, ഇത് തന്നെ നമുക്ക് 2 HP മോട്ടറും വരുന്നുണ്ട്. അതുപോലെ 10 HP വരെയുള്ള ഷാഫ് കട്ടറുകൾ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് മണിക്കൂറിൽ എത്ര കിലോ വരെ നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്യാം? ഒരു 380 കിലോയോളം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഓരോ കട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ അനുസരിച്ച് കിലോയിൽ വേരിയേഷൻ വരുന്നു. ഇതിലിപ്പോൾ നിലവിൽ ഈ ഒരു മോഡൽ എന്ത് പ്രൈസ് ഉണ്ട്? ഇത് നമുക്കൊരു 33,281 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 3 ബ്ലേഡ് വരുന്നതിന് 3 ബ്ലേഡ് 3 റോളർ വരുന്നത്. പിന്നെ ഇതിന്റെ മുകളിലുള്ളതുണ്ട് 2 HP വരുന്നുണ്ട്, 3 HP ഉണ്ട്, അങ്ങനെ വേരിയേഷൻ വരുന്നുണ്ട്. ഇതും ഷാഫ് കട്ടറാണ് വരുന്നത്. ഒരു 5D എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. ഇതിൽ നമുക്ക് പൾവറൈസർ ഉണ്ട്. പിന്നെ നമുക്ക് തെങ്ങിൻ്റെ ഓല അങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്യാം. പശുക്കൾക്ക് വേണ്ട പുല്ല് അങ്ങനെയുള്ള ധാന്യങ്ങൾ പൊടിക്കാൻ പറ്റും. അല്ല, അങ്ങനെയുള്ളൊരു മെഷീനാണ് ഇത് വരുന്നത്. ഇത് ട്രോളി ടൈപ്പ് ആണല്ലേ? ട്രോളി ടൈപ്പാണ് വരുന്നത്. ധാന്യങ്ങൾ പൊടിക്കാനായിട്ട് പറ്റും. ഇതൊരു പൾവറൈസർ വരുന്ന ഒരു മോഡലാണ്. നമുക്ക് കട്ട് ചെയ്യാനും പറ്റും, പൾവറൈസറും വരുന്നുണ്ട്. പിന്നെ സൈലേജിന് പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്? ഇതിനൊരു 39,550 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് എത്ര വരെ നമുക്കൊരു മണിക്കൂറിൽ നമുക്കൊരു 1000 കിലോ വരെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഹൈ സ്പീഡ് മെഷീനാണ് വരുന്നത്. നമുക്ക് പറമ്പിലൊക്കെ ഉള്ള തെങ്ങിൻ്റെ ഓല അങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഹെവി ഡ്യൂട്ടി മെഷീനാണ്. 2.5 HP മോട്ടറാണ് ഇതിന് വരുന്നത്.
ഓക്കെ, അത്യാവശ്യം വലിയൊരു മോട്ടർ തന്നെയാണ്. അതെ അതെ. ഇത് മിൽക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ്. മാനുവലി ഉപയോഗിക്കാനുള്ളൊരു മെഷീനാണ്. പാല് നമ്മൾ അളന്നൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ അല്ലേ? അതെ, ഇതിനുള്ളിലേക്ക് പാൽ അളന്നൊഴിച്ച് കൊടുക്കുകയാണ്. താഴേക്ക് വന്ന് പാക്കറ്റിൽ കവറിനുള്ളിലേക്ക് ഫില്ലായി കഴിയുമ്പോൾ കാലും കൊണ്ട് ചവിട്ടി സീൽ ചെയ്യുകയാണ്. സീലിംഗ് ശരിക്കും നമ്മൾ മാനുവലാണ് ചെയ്യുന്നത്. മാനുവലാണ്, കാലും കൊണ്ട് ചവിട്ടിയിട്ട്. അതെ, സീലിംഗിനായിട്ട് കറണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. സീലായി കട്ടായതിനു ശേഷം താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്ത് എത്ര ലിറ്റർ വരെ നമുക്ക് പാല്? അത് നമുക്ക് മാനുവലാണ്. നമ്മൾ അളന്നൊഴിക്കുന്നതിനനുസരിച്ചിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്ന അളവിലാണ്. ഇപ്പോൾ 1 ലിറ്റർ വരെ നമുക്ക് പറ്റും. അത് നമുക്ക് 1/4 ലിറ്റർ, 1/2 ലിറ്റർ, 1 ലിറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിനെന്ത് പ്രൈസ് വരുന്നുണ്ട്? പ്രൈസ് വരുന്നത് 23,318 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഒരു ഓട്ടോമാറ്റിക് മെഷീൻ അങ്ങനെയുള്ള സപ്ലൈ ചെയ്യുന്നുണ്ട്? ഓട്ടോമാറ്റിക് മെഷീൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. മിൽക്കിന്റെ ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്. മണിക്കൂറിൽ ഒരു 1500 പാക്കറ്റ് വരെ ചെയ്യാൻ പറ്റുന്ന മെഷീൻ ഉണ്ട്. നമുക്ക് 1,90,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പല റേഞ്ച്. ഇത് ചെറിയൊരു യൂണിറ്റിന് പറ്റിയ 300 ലിറ്റർ വരെ വരുന്ന ഫാമിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മെഷീനാണ്. അതെ. ഇത് ക്രീം സെപ്പറേറ്റർ ആണ്. നമുക്ക് പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്യാൻ, അതെ, പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ്. ഇതിപ്പം ഇതിന്റെ മോട്ടർ എങ്ങനെയാണ് കപ്പാസിറ്റി? 1.5 HP മോട്ടറാണ്. 1.5 HP മോട്ടറാണ്. അതെ, മണിക്കൂറിൽ നമുക്ക് 60 ലിറ്റർ വരെ ക്രീം സെപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന മെഷീനാണ്. അത്രയും വരെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്? ഇതിന്റെ പ്രൈസ് വരുന്നത് 20,928 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെറ്റ് എമൗണ്ട് അല്ലേ? അതെ, നെറ്റ് എമൗണ്ട്. GST ഉൾപ്പെടെയുള്ള പ്രൈസാണ് വരുന്നത്. പ്രഷർ വാഷറാണ്. നമുക്ക് തൊഴുത്ത് ക്ലീൻ ചെയ്യാനും പശുവിനെ കുളിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മോട്ടർ വരുന്നത് നമുക്ക് 1 HP മോട്ടർ അതിന് വരുന്നത്. ഇൻഡക്ഷൻ മോട്ടർ വരുന്ന ഒരു മെഷീനാണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ ഹോസൊക്കെ വരുന്നത് റബ്ബർ ടൈപ്പ് ട്യൂബാണ്. പശു ചവിട്ടിയാലോ പറഞ്ഞാലോ ഒന്നും പോകാത്തൊരു മോഡൽ ഹോസാണ് ഇതിന് വരുന്നത്. ഇതിനിപ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്? ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10,178 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫാമിലേക്ക് ആവശ്യമുള്ള വാട്ടർ ബൗൾ, അതായത് പശുക്കൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക്കലി എപ്പോഴും ആ ഒരു വെള്ളം അതിനകത്ത് കാണും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റാണ്. പിന്നെ ഫീഡിങ് ബോട്ടിൽ, പശുക്കുട്ടികൾക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ്. ഇതൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളാണ്. കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ ആൻറ്റി കിക്ക് ബാർ, പശു തൊഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്യുപ്മെൻ്റാണ് അത്. പിന്നെ ബ്രഷ്, ഇത് നമ്മളെ മറ്റേ കുളമ്പ് കട്ട് ചെയ്യുന്നല്ലേ? കുളമ്പ് കട്ട് ചെയ്യാനുള്ള അത് പുതിയ എല്ലാത്തിനും യൂസ് ചെയ്തൂടെ? എല്ലാത്തിനും യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ തന്നെ കത്തിയുണ്ട്, കട്ടറുണ്ട്. കട്ടറുണ്ടല്ലേ? അതിൻ്റെ നൈഫ് വരുന്നുണ്ട്. കുളമ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നൊരു നൈഫ് വരുന്നുണ്ട്. പിന്നെ ഇത് ഡിപ്പ് കപ്പാണ് ഇത് വരുന്നത്. നമുക്ക് കാമ്പ് കഴുകാൻ വേണ്ടി, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നൊരു. ഇതിനകത്തേക്ക് കാമ്പിട്ട് നമ്മൾ അതെ പ്രസ് ചെയ്ത് കഴിയുമ്പം കാമ്പ് വാഷ് ചെയ്തതിൻ്റെ ഉള്ളിൽ തന്നെ അത് ലിക്വിഡ് അതിൻ്റെ ഉള്ളിൽ തന്നെ വരും. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കൂടാതെ നമുക്ക് മറ്റുള്ള മെഷീൻസ് എന്ന് പറയുന്നത് മിൽക്ക് പ്രോസസ്സിംഗ് മെഷീനുകൾ ഉണ്ട്, എക്യുപ്മെൻറ്റുകളുണ്ട്. അതായത് മിൽക്ക് പാക്കിംഗ് ഉണ്ട്, മിൽക്ക് വെൻഡിങ് മെഷീനുണ്ട്, അതായത് മിൽക്ക് ATM. പിന്നെ നമുക്ക് ഹോമജനൈസർ, ക്രീം സെപ്പറേറ്റർ തന്നെ നമുക്ക് വലിയ സൈസും വരുന്നുണ്ട്. ഇതിൽ നിന്നും വലിയ സൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാറ്റ് ചാർണർ വരുന്നുണ്ട്, അതായത് തൈര് കടയാനായിട്ടൊക്കെ വരുന്ന മെഷീനുകളുണ്ട്. പിന്നെ കൗഡങ് ഡീവാട്ടറിംഗ് മെഷീൻ, ലോഗ് മെഷീൻ, അങ്ങനെയൊക്കെയുള്ള മെഷീനുകളുണ്ട്. അത്യാവശ്യം ഈ ഒരു മേഖലയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ മെഷീനറീസും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. എല്ലാ മെഷീനും നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ ഓപ്ഷനുണ്ട്. അതെ. ഒരു ചെറുകിട കർഷകരായിട്ട്, ഒരു വൻകിട ഫാർമർ ആയിക്കോട്ടെ, ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ആക്സസറീസും നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ